കഥ വേരൻ. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും വ്യത്യസ്തനായ മനുഷ്യനെ കുറിച്ച് പറയാം. എൻ്റെ നാവിന് ഇന്നും വഴങ്ങാത്ത രാ എന്ന അക്ഷരം പോലെ ചുരുണ്ട മുടിയുള്ള മണ്ണിൽ ആഴ്ന്നു പൊങ്ങുന്ന വെട്ടിത്തൂമ്പ പോലെ കറ പിടിച്ച പല്ലുകളുള്ള ഒരു മനുഷ്യൻ. ഒറ്റ നോട്ടത്തിൽ വൃക്ഷലതാദികളുടെ ഭൂതവും ഭാവിയും വർത്തമാനവും പറയുന്നവൻ വേരൻ. കരിന്തണ്ടനും CK ജാനുവിനും മധുവിനും ശേഷം ഞാൻ അറിയാൻ ശ്രമിച്ച അടിസ്ഥാന വർഗ മനുഷ്യരിൽ ഒരാൾ. ലിമയുടെ മാമനാണ് എനിക്ക് വേദനെ പരിചയപ്പെടുത്തിയത്. അയാളുടെ കറ പിടിച്ച പല്ലുകൾ കാട്ടിയുള്ള ചിരി എനിക്ക് അച്ചാച്ചനെ ഓർമ്മ വന്നു. ഇതുപോലെ ചിരിച്ചുകൊണ്ട് എത്ര പറമ്പുകളിൽ തൂമ്പ താഴ്ത്തിയാവും ആ മനുഷ്യൻ എനിക്കും ചേച്ചിക്കുമൊക്കെ തണലായതെന്ന്. എൻ്റെ ചിന്തകൾക്ക് മേലേക്കാണ് പ്രസാദ് മാമൻ വേരന്റെ ഭൂതവും വർത്തമാനവും കുടഞ്ഞിട്ടത്. വർത്തമാനത്തിൽ അയാൾ വൃക്ഷലതാദികളുടെ ആയുസ് കുറിക്കുന്ന ഒരു മഹാജ്യോതിഷിയാണെന്നും അതിന് ചില സാക്ഷ്യങ്ങൾ പോലെ വീട്ടിൽ കുലയ്ക്കാറായി നിന്ന ചെന്തങ്ങിന്റെ കുലവാട്ടം സംഭവിച്ചതിനെപ്പറ്റി, കുഞ്ഞമ്മാമന്റെ പറമ്പിൽ ഒരടവിയുമില്ലാതെ പിഴുതു വീണ അവക്കാഡോ മരത്തെപ്പറ്റി, എന്തിന് വല്യമാമന്റെ പറമ്പിൽ ആനക്കൂട്ടം പിഴുതെറിഞ്ഞിട്ടും വീണ്ടും മുളച്ചു പൊന്തി ചക്കയുമായി വാഴുന്ന വരിക്കപ്ലാവിനെപ്പറ്റി എല്ലാം വേരൻ എന്നോ പ്രവചിച്ചതാണെന്ന്. ഞാൻ മണ്ണിലേക്ക് വെട്ടിത്തൂമ്പയെ ഊളിയിടാൻ വിടുന്ന വേദനയെ നോക്കി. അയാൾ അപ്പോഴും ചിരിച്ചു. തലയ്ക്ക് ചുറ്റും മഞ്ഞപ്രകാശമുള്ള വേരന്റെ കറ പിടിച്ച ചിരി. ഞാൻ വേരന്റെ ചിരിയിൽ ഞാന്ന് അയാളിലേക്ക് ഇറങ്ങി. ഞാൻ അയാളോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു പേര്? അയാൾ പറഞ്ഞു തുടങ്ങി. ഊരിൽ പേറും പ്രാർത്ഥനയും ഒരേ ഇടത്തില, ദൈവപുരയിൽ. പേരാല് കുട പിടിച്ച പോലെ നിൽക്കുന്ന ദൈവപുരയില എൻ്റെ തള്ള ഏനയും പറ്റത്. എൻ്റെ തലയ്ക്ക് മേലെ കുട പിടിച്ചു നിന്ന വേര് കണ്ട് സന്തോഷത്തിൽ അപ്പൻ എനിക്കിട്ട പേരാ വേരൻ. അത് പറഞ്ഞ് അയാൾ വീണ്ടും ചിരിച്ചു. എനിക്ക് അയാളുടെ കഥയും ചിരിയും അത്ര പിടിച്ചില്ല. ഞാൻ അയാളെ തിരുത്തുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു, അതല്ല വേരാ സത്യം. ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും തായ്വേര് നിങ്ങളാ. അത് നിങ്ങളുടെ അപ്പനറിയായിരുന്നു. അതാ നിനക്ക് അയാൾ വേരനെന്ന് പേരിട്ടത്. അയാൾ ആ പറഞ്ഞത് പിടിച്ച പോലെ എന്നോട് ഒരിക്കൽ കൂടി ചിരിച്ചു. തൂമ്പാ മണ്ണിൽ ആഴ്ന്നിറങ്ങുന്ന ഹൂക്ക് ഹൂക്ക് ശബ്ദങ്ങൾക്കിടയിൽ പ്രസാദ് മാമൻ വീണ്ടും എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞാൻ ആ സമയം വേദനയിലേറി കാട് കയറുകയായിരുന്നു.